Hi all, welcome to another brand new episode of Muneera's Kitchen and Life. ഇന്നത്തെ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഉമ്മ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു മത്തിക്കറി എളുപ്പം വെക്കാവുന്നത് നല്ല ടേസ്റ്റിയായ ഒരു മത്തിക്കറിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി അറിഞ്ഞാലോ? അറിയണമെങ്കിൽ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പം വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടി 2 കിലോ മത്തി, കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഇനി കുറച്ച് ഉപ്പ്. ഒന്ന് പുരട്ടിയെടുക്കാം. നമുക്ക് ഇത് അങ്ങനെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ മീൻ മസാലയൊക്കെ പിടിച്ച് അങ്ങനെ ചട്ടി ചൂടായപ്പോൾ മത്തി ഇട്ട് ഞാനൊന്ന് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി, ക്ഷമിക്കണം. ഇത് അങ്ങനെ ഒന്ന് നമുക്ക് മൂക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. നമ്മൾ മീൻ വറുത്ത് കോരിയത് കണ്ടല്ലോ. ഇനി നമുക്കൊരു പാത്രം വെക്കാം, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഉലുവയും കടുകൊക്കെ പൊട്ടി. ഇതേ മീൻ പുരട്ടിയതിൻ്റെ ബാലൻസ് കുറച്ച് മസാല ഉണ്ടായിരുന്നു, ഇതേ അതിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അത് നല്ലപോലെ മസാല ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കരിയാപ്പില അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ വറുക്കാൻ എടുത്തതിൻ്റെ ബാക്കി എണ്ണ അതിലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളക് 3 ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് റെഡിയായിട്ട് നമുക്ക് അടുത്ത 2 തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നമുക്ക് മൂപ്പിക്കാം. നമുക്ക് ഇനി അതിലോട്ടൊരു 4 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. നമുക്കൊരു കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം, ശകല എരിവിന്. പിന്നെ അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കാം. അതിലിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ വറുക്കാൻ ഉപ്പെടുത്തുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനെടുത്തിടാവേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വറുത്ത മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്റ്റൗ ഓഫാക്കുവാണ്. അങ്ങനെ നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി മത്തിക്കറി റെഡി. അത് കപ്പയോട് കഴിക്കാനൊക്കെ നല്ലതാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. ഇത് റെഡിയാക്കി നോക്കിയിട്ട് എന്നോട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഞെക്കി എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. താങ്ക്സ് ഫോർ വാച്ചിങ്.